ഉള്ളടക്ക പട്ടിക ഇൻഡെക്സ് ടേബിൾ തയ്യാറാക്കാം. നമ്മുടെ പാഠപുസ്തകത്തിലും മറ്റും പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഉള്ളടക്ക പട്ടിക അഥവാ ഇൻഡെക്സ് ടേബിൾ ചേർക്കുന്നതിനും കണ്ടിരുന്നു. പുസ്തകത്തിൻ്റെ ഉള്ളടക്കം എന്താണ്, ഓരോ അധ്യായവും എവിടെ തുടങ്ങുന്നു എന്നൊക്കെ മനസ്സിലാക്കാൻ ഈ പട്ടിക സഹായിക്കും. നമ്മൾ പ്രത്യേകിച്ച് ടൈപ്പ് ചെയ്യാതെ തന്നെ നമുക്കിവിടെ ഒരു ഉള്ളടക്ക പട്ടിക ഉണ്ടാക്കാം. അതിനുവേണ്ടി നാം തയ്യാറാക്കിയ ഈ റിപ്പോർട്ട് നമ്മളിവിടെ തുറന്നിട്ടുണ്ട്. ഇനി ഉള്ളടക്ക പട്ടികയിൽ വരേണ്ട അല്ലെങ്കിൽ ഉള്ളടക്കത്തിൽ വരേണ്ടവ എന്തെല്ലാമാണ്, അതിന് ആദ്യമായി ചെയ്യേണ്ടത് ഇവയ്ക്കൊരു സ്റ്റൈൽ നൽകുകയാണ് വേണ്ടത്. ആമുഖം എന്നുള്ളത് നമ്മൾ ഹെഡിങ് വൺ എന്ന് കൊടുക്കുന്നു. അതുപോലെ ഇവിടെ അക്കാദമിക പ്രവർത്തനങ്ങൾ, അതിന് നമ്മൾ ഹെഡിങ് വൺ എന്ന് നൽകുന്നു. അതിൻ്റെ താഴെയുള്ളവ സബ് ഹെഡിങ് ആണ്, അവക്ക് നമ്മൾ ഹെഡിങ് ടു എന്ന് നൽകുന്നു. പുസ്തക വായന കൽപ്പസമയം, അത് ഹെഡിങ് ടു. ഇത്തരത്തിൽ മുഴുവനും ഇത് ഹെഡിങ് ടു. 100 മേനിക്കുള്ള നിലമൊരുക്കാൻ എന്നത് നമ്മൾ ഹെഡിങ് വൺ, പ്രധാന ഹെഡിങ് ആണ്. ഹെഡിങ് വൺ. അതുപോലെ സായാൻ, 100 മേനിക്ക് വേണ്ടി നമ്മൾ സായാൻ്റെ ക്ലാസ് സംഘടിപ്പിച്ചു എന്നത് അതിൻ്റെ ഉപ ഹെഡിങ് ആയതുകൊണ്ട് ഹെഡിങ് ടു. അതുപോലെ ക്യാമ്പ്, ഹെഡിങ് ടു. ഇത്തരത്തിൽ ഈ പേജ് കംപ്ലീറ്റ് ആയിട്ട് മുഴുവൻ അവസാനം വരെ നമ്മൾ ഈ രൂപത്തിൽ ഇത് ചെയ്തതിന് ശേഷം എവിടെയാണോ ഉള്ളടക്ക പട്ടിക, റിപ്പോർട്ടിലുള്ള ഉള്ളടക്ക പട്ടിക എവിടെയാണോ വേണ്ടത്, നമുക്ക് ആമുഖത്തിന് മുമ്പ് ആണ് ആവശ്യമെങ്കിൽ ഇവിടെ മുൻപ് മൗസ് ക്ലിക്ക് ചെയ്യുക. ഇൻസേർട്ട് മെനുവിൽ നിന്ന് ഇൻഡെക്സ് ആൻഡ് ടേബിൾസ് തിരഞ്ഞെടുക്കണം. എവിടെയാണോ ഉള്ളടക്ക പട്ടിക ആവശ്യം അവിടെ മൗസ് ക്ലിക്ക് ചെയ്യുക. ഇൻസേർട്ട് മെനുവിൽ ഇൻഡെക്സസ് ആൻഡ് ടേബിൾസിൽ നിന്നും ഇൻഡെക്സ് ആൻഡ് ടേബിൾസ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഏത് രൂപത്തിലാണ് ഈ ടേബിൾ വരുന്നത്, ഉള്ളടക്കം വരുന്നത് എന്നിവിടെ അതിൻ്റെ ഒരു പ്രിവ്യൂ നമുക്ക് കാണാം. ഇതിനൊരു ഹെഡിങ് ടൈറ്റിൽ കൊടുക്കാൻ പറയുന്നുണ്ട്. സാധാരണ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഉള്ളടക്കം എന്നാണ് ഉണ്ടാവാറുള്ളത്. ഞാനവിടെ മലയാളത്തിൽ ഉള്ളടക്കം എന്ന് എഴുതുകയാണ്. ഉള്ളടക്കം. അതുപോലെ ഈ ഇതിനൊരു കളർ, ബാക്ക്ഗ്രൗണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു നിറം നൽകണമെങ്കിൽ നൽകിയതിന് ശേഷം ഈ തരത്തിലുള്ളൊരു നിറത്തോടുകൂടി ബാക്ക്ഗ്രൗണ്ടോടുകൂടി വരും. ഓക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കൃത്യമായി ഈ ഉള്ളടക്കം ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഉള്ളടക്കത്തിന് വേണ്ടി നമ്മൾ പ്രത്യേകം ടൈപ്പ് ചെയ്തിട്ടില്ല. നേരത്തെ നമ്മൾ ഇതിൻ്റെ സ്റ്റൈലുകൾ നൽകിയത് കൊണ്ടാണ് കൃത്യമായി ഇതിങ്ങനെ വന്നത്. ഹെഡിങ് വൺ, ഹെഡിങ് ടു എന്നിങ്ങനെ രണ്ട് സ്റ്റൈലുകൾ നമ്മൾ ഇതിന് നൽകിയിരുന്നു. ഇവിടെ ഹെഡിങ് വൺ എന്നെഴുതിയത് പ്രധാന ശീർഷകം എന്നുള്ള അർത്ഥത്തിലും ഉപശീർഷകം എന്ന അർത്ഥത്തിൽ ഹെഡിങ് ടു, ഇത് കമ്പ്യൂട്ടർ സ്വയം മനസ്സിലാക്കിയിട്ടാണ് ഈ ഉള്ളടക്ക പട്ടിക ഇവിടെ വന്നിട്ടുള്ളത്. മറ്റൊന്ന്, ഈ മൗസ് പോയിന്റർ ഓരോ ഭാഗത്തും എത്തുന്ന സമയത്ത് എഴുതി വരുന്നത് ശ്രദ്ധിക്കുക. സാമൂഹിക പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ SSLC റിസൾട്ട് എന്ന ഭാഗത്ത് മൗസ് പോയിന്റർ എത്തിക്കുന്ന സമയത്ത് കൺട്രോൾ ക്ലിക്ക് ടു ഫോളോ ലിങ്ക് SSLC റിസൾട്ട് എന്ന് പറയുന്നുണ്ട്. അഥവാ കൺട്രോൾ കീ അമർത്തി പിടിക്കുന്ന സമയത്ത്, കീബോർഡിലുള്ള കൺട്രോൾ കീ അമർത്തി പിടിക്കുന്ന സമയത്ത് ഈ മൗസ് പോയിന്ററിൻ്റെ ആകൃതി കൈച്ചൂണ്ടയുടെ ആകൃതിയായി മാറുന്നു. ഇനി നമുക്ക് SSLC റിസൾട്ട് എന്ന ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഈ പേജിൽ 6-ാമത്തെ പേജിലേക്ക് നേരിട്ട് തന്നെ നമുക്കിവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് പോവാം. ഇപ്പോൾ ഇവിടെ SSLC റിസൾട്ട് എന്ന ഭാഗത്തെത്തിയിട്ടുണ്ട്. ഈ രൂപത്തിൽ ഉള്ള ഒരു മാറ്റം കൂടെ ഇതിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം കഴിയുമ്പോൾ ഇതൊരു PDF ഫയലായി സേവ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റം ശ്രദ്ധിക്കുക. ഫയലിൽ എക്സ്പോർട്ട് ആസ് PDF എന്ന രൂപത്തിൽ ക്ലിക്ക് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുക. ഇതിന് ഒരു പേര് നൽകണം, റിപ്പോർട്ട് എന്ന പേര് നൽകുകയാണ്. റിപ്പോർട്ട് എന്ന പേര് നൽകി നിങ്ങളുടെ സ്റ്റുഡൻസ് വർക്ക് 10-ലേക്ക് ഇത് ഞാൻ സേവ് ചെയ്യുന്നു. ഇനി ഈ സേവ് ചെയ്ത PDF ഫയലിന് എന്ത് മാറ്റമാണ് വന്നിട്ടുള്ളത്? ഹോം ഫോൾഡറിലെ സ്റ്റുഡൻസ് വർക്ക് 10-ൽ report.pdf എന്ന ഈ ഫയൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫയൽ ഇവിടെ കാണാം. ഇവിടെ ഉള്ളടക്കത്തിൽ ഓരോ ചാപ്റ്ററിന് നേരെയും നമ്മൾ മൗസ് പോയിന്റർ എത്തിക്കുന്ന സമയത്ത് കൈച്ചൂണ്ടയുടെ ആകൃതിയായി മാറുന്നു. അപ്പോൾ
സാമൂഹിക പ്രവർത്തനങ്ങളിലെ താങ്ങും തണലും പേജ് നമ്പർ 7 ഗോ ടു പേജ് 7 എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ മൗസ് ക്ലിക്ക് ചെയ്താൽ അതൊരു ഹൈപ്പർ ലിങ്കായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ 7-ാമത്തെ പേജിലേക്ക് നേരിട്ട് പോയിട്ടുണ്ട്. ഇത്തരത്തിൽ PDFൽ വരെ മാറ്റങ്ങൾ ഈ ഉള്ളടക്കത്തിൽ നിന്ന് ഉള്ളടക്കത്തേക്ക് എന്ന രൂപത്തിൽ മാറിയിട്ടുണ്ട്. നമ്മുടെ റിപ്പോർട്ടിനെ PDF ആക്കി മാറ്റിയ ശേഷം ഉള്ളടക്ക പട്ടിക നമ്മൾക്ക് ഉപയോഗിച്ചപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഗുണം കൂടി ലഭിച്ചിട്ടുണ്ട്.